വിശ്വവിഖ്യാത റഷ്യൻ എഴുത്തുകാരനായ ആന്റൺ ചെക്കോവിൻ്റെ ഒരു ചെറുകഥയുണ്ട്, ദ ബെറ്റ് ചൂതാട്ടം. നിങ്ങൾ എത്ര പേർ വായിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ധനികനായ ഒരു ബാങ്കർ സ്ഥലത്തെ പ്രമുഖർക്കും പ്രശസ്തർക്കും വേണ്ടി തൻ്റെ വീട്ടിലൊരു സായം സന്ധ്യക്ക് ഒരു സൽക്കാരം ഒരുക്കുന്നു. ആ സൽക്കാരത്തിൽ പങ്കെടുത്ത അതിഥികൾ വ്യത്യസ്ത വിഭാഗങ്ങളായി തിരിഞ്ഞ് വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് തർക്കിക്കാൻ ആരംഭിച്ചു. ഈ ആതിഥേയനായ ബാങ്കർ ഉൾപ്പെട്ട വിഭാഗത്തിൻ്റെ മുന്നിൽ വന്ന തർക്ക വിഷയം ഏകാന്ത ജീവപര്യന്ത തടവാണോ വധശിക്ഷയാണോ കൂടുതൽ ക്രൂരമായത്. ബാങ്കർ പറഞ്ഞു, ഇത് രണ്ടും ഞാൻ അനുഭവിച്ചിട്ടില്ല, എങ്കിലും ഏകാന്ത ജീവപര്യന്ത തടവിലൂടെ ഒരു തടവുകാരനെ ഇഞ്ചിഞ്ചായി വധിക്കുന്നതിന് തുല്യമാണ്. മറിച്ച് വധശിക്ഷ നടപ്പാക്കുന്ന ആരാച്ചാർ ഒരു നിമിഷം കൊണ്ട് ആ തടവുകാരൻ്റെ ദുരന്തം അകറ്റുകയാണ്. അതുകൊണ്ട് വധശിക്ഷയാണ് ഭേദം. ഇതിനെ എതിർത്തുകൊണ്ട് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു യുവ അഭിഭാഷകൻ പറഞ്ഞു, രണ്ടും തെറ്റാണ്, രണ്ടും അധർമ്മമാണ്. എങ്കിലും എന്നോട് ചോദിച്ചാൽ ദൈവം നൽകിയ ജീവൻ തിരിച്ചെടുക്കാൻ മനുഷ്യർക്ക് അവകാശമില്ല. അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുക എന്നതൊരു അനുഗ്രഹമാണ്. അതിനാൽ ഞാൻ ഏകാന്ത ജീവപര്യന്ത തടവിനെയാണ് അനുകൂലിക്കുന്നത്. ഇത് കേട്ടപാട് യുവത്വത്തിൻ്റെ പ്രസരിപ്പിൽ ഈ ബാങ്കർ മേശയിൽ ശക്തമായി ഇടിച്ചുകൊണ്ട് ഉറക്കെ ശബ്ദിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു വാദം ജയിക്കാൻ വേണ്ടി മാത്രം താങ്കൾ ഇത് പറയുകയാണ്. താങ്കൾ 5 വർഷം ഏകാന്ത ജീവപര്യന്ത തടവ് അനുഭവിക്കുകയാണെങ്കിൽ ഞാൻ 2 മില്യൺ റൂബിൾസ് സമ്മാനമായി നൽകാം. ഈ 2 മില്യൺ എന്ന് പറഞ്ഞാൽ 20 ലക്ഷമാണ്. ഇന്നും 20 ലക്ഷം റൂബിൾസ് വലിയ സംഖ്യയാണ്. ഈ സംഭവം നടക്കുന്നത് 1870 150 വർഷങ്ങൾക്ക് മുൻപ്. എത്ര മൂല്യമുണ്ട് ഈ 2 ദശലക്ഷം മില്യൺ 20 ലക്ഷം റൂബിൾസിനെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഉടനെ ഈ യുവ അഭിഭാഷകൻ പറഞ്ഞു, താങ്കൾ 2 മില്യൺ റൂബിൾസ് തയ്യാറാക്കി വെച്ചുകൊള്ളൂ, ഞാൻ പന്തയം ഏറ്റെടുക്കാൻ തയ്യാറാണ്. അങ്ങനെ അവസാനം കരാറ് വെക്കുന്നതിന് തൊട്ടു മുൻപ് ബാങ്കർ ഒരു മുന്നറിയിപ്പ് നൽകി, ഇതൊരു നിയമകോടതിയുടെ വിധി അനുസരിച്ചുള്ള തടവ് ശിക്ഷയല്ല, ഈ 2 മില്യൺ റൂബിൾസിന് വേണ്ടി താങ്കൾ സ്വയം ഏറ്റെടുക്കുന്ന വധശിക്ഷയാണ്. അതുകൊണ്ട് ഏത് നിമിഷവും നിങ്ങൾക്ക് പന്തയം അവസാനിപ്പിച്ച് രക്ഷപ്പെടാൻ സാധിക്കും. അതിനാൽ 3-4 വർഷങ്ങൾക്കപ്പുറം താങ്കൾ തടവിൽ കിടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉടനെ ഈ അഭിഭാഷകൻ പറഞ്ഞു, 2 മില്യൺ റൂബിൾസ് നിങ്ങൾ തയ്യാറാക്കിക്കൊള്ളൂ, ഞാൻ എൻ്റെ 15 വർഷങ്ങളിലെ സ്വാതന്ത്ര്യം കൊണ്ട് പന്താടാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ വ്യവസ്ഥകൾ വെക്കുകയാണ്. 1870 നവംബർ 14 ബാങ്കറിൻ്റെ ഒരു കെട്ടിടത്തിൽ ഒരു സ്വകാര്യ മുറിയിൽ ഈ യുവ അഭിഭാഷകൻ അടച്ചിടുന്നു. 15 വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ആ മുറി തുറക്കുകയുള്ളൂ. ഒരു ഉയർന്ന സ്ഥലത്തുള്ളൊരു ജാലകത്തിലൂടെ പുസ്തകങ്ങളും ഭക്ഷണങ്ങളും എത്തിച്ചു കൊടുക്കും. ഒരു മനുഷ്യമുഖം കാണുവാനോ സ്വരം കേൾക്കുവാനോ എഴുത്തുകളും ദിനപത്രങ്ങളും ലഭിക്കുവാനോ യാതൊരു സ്വാതന്ത്ര്യവുമില്ല. ആദ്യത്തെ വർഷം ഏകാന്തത കൊണ്ട് തടവുകാരൻ കഷ്ടപ്പെട്ടു. ആകെ ചോദിച്ചത് ചില ലഘു നോവലുകളും പ്രണയകഥകളുമായിരുന്നു. 2ാമത്തെ വർഷം തീവ്രമായ വിഷാദരോഗത്തിന് അടിമപ്പെട്ടിട്ട് ആ മുറിയിൽ നിന്നും ഉറക്കിയുള്ള കരച്ചിലുകൾ കേട്ടു. 6ാമത്തെ വർഷം അയാൾ വ്യത്യസ്ത ഭാഷകൾ പഠിക്കാൻ തുടങ്ങി. ഒരു ദിവസം ആ ജാലകത്തിലൂടെ ഒരു തുണ്ട് കടലാസ് അയാൾ പുറത്തേക്കെറിഞ്ഞു. ബാങ്കർ അതെടുത്ത് വായിച്ചു നോക്കിയപ്പോൾ 6 ഭാഷകളിൽ ഒരു തെറ്റുമില്ലാതെ അയാൾ എഴുതിയിരിക്കുകയാണ്. പിന്നീടുള്ള 4 വർഷങ്ങളിൽ അയാൾ ആവശ്യപ്പെട്ടത് 600-ഓളം വോളിയം പുസ്തകങ്ങളാണ്. അത് എത്തിച്ചു കൊടുക്കാൻ ബാങ്കർ നന്നെ കഷ്ടപ്പെട്ടു. തത്വചിന്തയും ചരിത്രവും അടങ്ങിയ ഗ്രന്ഥങ്ങൾ 10 വർഷങ്ങളിൽ അയാൾ വായിച്ചു കൂട്ടിയത് മതഗ്രന്ഥങ്ങളും ശാസ്ത്രഗ്രന്ഥങ്ങളുമായിരുന്നു. അങ്ങനെ 1885 നവംബർ 13 അർദ്ധരാത്രിയായി. ബാങ്കർക്ക് ഉറക്കമില്ല. ബാങ്കർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉല്ലാത്താൻ തുടങ്ങി. ഈ പന്തയം വെക്കുമ്പോൾ അയാൾ ധനികനായിരുന്നു. പിന്നീടുള്ള 15 വർഷങ്ങളിൽ മില്യൺ കണക്കിന് റൂബിളുകൾ അയാൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിക്ഷേപിച്ച് അയാൾക്ക് നഷ്ടം വന്ന് പാപ്പരായി. ഈ 2 മില്യൺ റൂബിൾസ് നഷ്ടപ്പെട്ടാൽ അയാൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. എന്നാൽ ഈ യുവ അഭിഭാഷകനായ തടവുകാരൻ തടവ് ശിക്ഷയെ ആരംഭിക്കുമ്പോൾ അയാളുടെ വയസ്സ് 25, ഇപ്പോൾ 40 വയസ്സ്.
നാൽപ്പത് വയസ്സിൽ നാളെ 12 മണിക്ക് തൻ്റെ 2 മില്യൺ റൂബിൾസുമായി അയാൾ ലോകം ചുറ്റിക്കറങ്ങും, സുന്ദരികളെ വിവാഹം കഴിക്കും, സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പണം നിക്ഷേപിച്ച് ഇനിയും പണം വാരിക്കൂട്ടും, തൻ്റെ ദയനീയ അവസ്ഥ കണ്ട് തനിക്കും കുറച്ച് പണം നൽകും. ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല, അയാളെ വധിക്കാൻ ഈ ബാങ്കർ തീരുമാനിക്കുകയാണ്. അങ്ങനെ അർദ്ധരാത്രി കോരിച്ചൊരിയുന്ന മഴ, കൊടും തണുപ്പ്, കൂരിരുട്ട്, കാവൽക്കാരൻ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് 15 വർഷങ്ങളായി തുറക്കാത്ത വാതിലിൻ്റെ അടുത്തേക്ക് ഈ ബാങ്കർ നടന്നു ചെന്നു. വാതിലെത്തുന്നതിന് മുൻപുള്ള ജാലകത്തിലൂടെ ഏന്തി വലിഞ്ഞൊന്ന് നോക്കിയപ്പോൾ മുറിയുടെ ഒരു മൂലയിൽ ഒരു മേശയുടെ പുറത്ത് ഒരു കത്തി തീരാറായ ഒരു മെഴുക് തിരേറ്റി കത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൊരു അസ്ഥിവഞ്ചനം, ഒരു അസ്ഥികൂടം എന്ന് പറയാം, മുടിയും താടിയുമെല്ലാം നീട്ടി വളർത്തി മേശയിൽ തലചായ്ച്ച് കിടന്നുറങ്ങുന്നു. 40 വയസ്സുള്ളൂ എന്ന് ആരും വിശ്വസിക്കില്ല, പടു വൃദ്ധൻ്റെ രൂപം. ബാങ്കറിന് ആശ്വാസമായി. അയാളെ വലിച്ച കട്ടിലേക്ക് എറിഞ്ഞ് തലയണമെന്ന് മുഖത്തമർത്തിയാൽ അയാളുടെ ശ്വാസം നിലയ്ക്കും. അങ്ങനെ ചെയ്യാമെന്ന് കരുതിക്കൊണ്ട് ബാങ്കർ കതുക് ശബ്ദമുണ്ടാക്കാതെ തുറന്ന് അകത്ത് കടന്ന് മേശയുടെ അടുത്തെത്തിയപ്പോൾ ഈ തടവുകാരൻ തൻ്റെ മനോഹരമായ കയ്യക്ഷരത്തിൽ ഒരു കുറിപ്പെഴുതി വച്ചിരിക്കുന്നു. ബാങ്കർ ആ കുറിപ്പെടുത്ത് വായിച്ചു. ആ തടവുകാരൻ്റെ വാക്കുകൾ: കഴിഞ്ഞ 15 വർഷങ്ങളായി ഞാൻ മനുഷ്യരെ കണ്ടിട്ടില്ല, ഭൂമിയുടെ സ്പർശനം അനുഭവിച്ചിട്ടില്ല, ശരിയാണ്. പക്ഷെ താങ്കൾ നൽകിയ പുസ്തകങ്ങളിലൂടെ ഞാൻ ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും സഞ്ചരിച്ചിട്ടുണ്ട്. കവികളും പ്രതിഭകളും രാത്രികാലങ്ങളിൽ എന്നെ സന്ദർശിച്ചിട്ടുണ്ട്. വിസ്മയിപ്പിക്കുന്ന കഥകൾ അവർ എൻ്റെ ചെവിയിൽ മന്ത്രിച്ചിട്ടുണ്ട്. വിദൂരമായ പ്രദേശങ്ങളിലെ പർവ്വതങ്ങളുടെ മുകളിൽ നിന്നും മനോഹരങ്ങളായ സൂര്യോദയങ്ങളും സൂര്യാസ്തമയങ്ങളും ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്. ഹരിതവനങ്ങളും വയലുകളും തടാകങ്ങളും പുഴകളും പട്ടണങ്ങളും ഞാൻ ചുറ്റിക്കറങ്ങി ആസ്വദിച്ചിട്ടുണ്ട്. താങ്കൾ നൽകിയ പുസ്തകങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയൊരു യാഥാർത്ഥ്യമുണ്ട്. നിങ്ങൾ അന്തിമ ലക്ഷ്യമായി കാണുന്ന പണവും ധനവും ആഡംബരങ്ങളും ഒന്നും നശ്വരം മാത്രമാണ്, അനശ്വരമല്ല. ഞാൻ ജീവിത ലക്ഷ്യം തിരിച്ചറിഞ്ഞവനാണ്, അനശ്വരതയുടെ ലക്ഷ്യം മനസ്സിലാക്കിയവനാണ്. ഇത് പൊള്ളയായ വാക്കുകളല്ല എന്ന് താങ്കളെ ബോധ്യപ്പെടുത്താൻ നാളെ പന്തയം അവസാനിക്കുന്നതിന് 6 മണിക്കൂറുകൾക്ക് മുൻപ് ഞാൻ സ്വമേധയെ രക്ഷപ്പെട്ടുകൊണ്ട് 2 മില്യൺ റൂബിൾസിനുള്ള എൻ്റെ അവകാശം ഞാൻ തന്നെ ഇല്ലാതെയാക്കും. ബാങ്കറുടെ കണ്ണുകൾ നിറഞ്ഞു കണ്ണുനീരൊഴുകി. ആ കുറിപ്പ് അവിടെ തന്നെ വെച്ച് നിശബ്ദനായി അദ്ദേഹം മുറിയിൽ പോയി കിടന്നു. അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. തന്നോട് തന്നെ വല്ലാത്തൊരു അവജ്ഞ. 1,000,000 കണക്കിന് റൂബിളുകൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിക്ഷേപിച്ച് നഷ്ടം വരുത്തിയപ്പോഴും ഈ ഒരു അവജ്ഞ അദ്ദേഹത്തിന് അദ്ദേഹത്തോട് തോന്നിയിട്ടില്ല. ഒന്ന് മയങ്ങിയപ്പോഴേക്കും കാവൽക്കാരൻ്റെ ശബ്ദം. തടവുകാരൻ ആ ചെറിയ ജാലകത്തിലൂടെ പുറത്ത് കടന്ന് ആ ഗേറ്റ് തുറന്ന് പോയെന്ന്. ആ ബാങ്കർ ഓടിച്ചെന്ന് ആ കുറിപ്പെടുത്ത് തൻ്റെ സുരക്ഷിതമായ സേഫിൽ വെച്ച് ഏറ്റവും അമൂല്യമായൊരു വസ്തു എന്ന നിലയിൽ. ഇനി നിങ്ങളൊന്ന് ചിന്തിക്കുക, 15 വർഷങ്ങൾ ഒരാൾ തൻ്റെ സ്വാതന്ത്ര്യവും യുവത്വവും 2 മില്യൺ റൂബിൾസിന് വേണ്ടി ഹോമിക്കുകയും അവസാനം അത് തൻ്റെ കരങ്ങളിലെത്താൻ മണിക്കൂറുകളുള്ളപ്പോൾ അതിൻ്റെ വ്യർത്ഥത മനസ്സിലാക്കിക്കൊണ്ട് അനശ്വരതയിലേക്കും യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കും മനുഷ്യബന്ധങ്ങളിലേക്കും നടന്നു നീങ്ങുന്നത്, അതാണ് നിർഭയത്വം. അതാണ് ഖുർആൻ പറഞ്ഞത്, അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അവൻ്റെ മാർഗത്തിലെ സമരത്തെക്കാളും നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് നിങ്ങളുടെ പിതാക്കളും വിണകളും സന്താനങ്ങളും സഹോദരങ്ങളും അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തും മണിമന്ദിരങ്ങളും എല്ലാമാണെങ്കിൽ അള്ളാഹുവിൻ്റെ വിധി വരുന്നത് വരെ സൂക്ഷിക്കുവൻ. അതാണ് നിർഭയത്വം.